الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. بهمان جل نملك بو ഒരു ലൈവ് കഴിഞ്ഞു. ഇൻഷാല്ലാ ആനുകാലിക വിഷയങ്ങളുമായി നമ്മുടെ പ്രിയപ്പെട്ട ARCKPയും സുന്നിസും ഒക്കെ വരുമെന്ന് കരുതാം. അതുവരെ ഒരു ചെറിയ സമയം നമുക്ക് നമ്മൾ ചർച്ച ചെയ്തു വരുന്ന വിഷയം തന്നെ ചർച്ച ചെയ്യാമെന്നാണ് കരുതുന്നത്. ആനുകാലിക വിഷയങ്ങളിൽ കൂടുതൽ പ്രഗത്ഭരായ ആൾക്കാർ ചർച്ചയ്ക്ക് വരും, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിൽ ഇടപെടുന്നില്ല. നമ്മൾ പറഞ്ഞു വന്ന വിഷയം തന്നെ തുടരാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം നമ്മൾ സുന്നത്തെ ജമാഅത്തിൻ്റെ എതിരിൽ നിൽക്കുന്ന മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വിഭാഗക്കാർ ഒരിക്കലും പ്രായോഗികമല്ലാത്ത ഒരു ആശയവും ഒരു രീതിശാസ്ത്രവും അതോടൊപ്പം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വാദങ്ങളും അതോടൊപ്പം സ്വന്തം വാദങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി വല്ലാതെ കളവുകൾ പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയെപ്പറ്റി നമ്മൾ കുറച്ച് ദിവസങ്ങളായി വിശദീകരിച്ചു. ആ വിഷയങ്ങളൊന്നും നമ്മൾ വിശദമായി പറഞ്ഞാൽ തീരൂല, അതിൻ്റെ സൂചനകളൊക്കെ പറഞ്ഞു, കുറേയൊക്കെ പറഞ്ഞു. ഇപ്പോഴ് നമ്മൾ ഏറ്റവും പ്രധാനമായ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ പടിവാതിൽക്കൽ നിൽക്കുകയാണ്. റമദാൻ മാസം മുഅ്മിനീങ്ങൾ ആരാധന നിർഭരമായി വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വിഭാഗം ഒരു വിവാദവും കൊണ്ടാണ് കാത്തിരിക്കുന്നുണ്ടാവുക. അതിൻ്റെ അലയൊലികൾ തുടങ്ങിക്കഴിഞ്ഞു. തറാവീഹ് നിസ്കാരമാണ് ആ വിഷയം. സത്യത്തിൽ വളരെ വേദനാജനകമായ ഒരു വിവാദമാണ് മുജാഹിദുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തറാവീഹ് നിസ്കാരം നാളിതുവരെ മുസ്ലിങ്ങൾ ഏകോപിച്ചുകൊണ്ട് തർക്കമില്ലാതെ 20 റക്കാത്ത് മക്കയിലും മദീനയിലും മറ്റ് രാജ്യങ്ങളിലും നമ്മുടെ കൊച്ചു കേരളത്തിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും വിവാദങ്ങളില്ലാതെ നടന്നു വന്നിരുന്ന ഒരു മഹത്തായ സുന്നത്ത് നിസ്കാരം ആയിരുന്നു. പക്ഷെ അതും വിവാദങ്ങൾ ഉണ്ടാക്കുകയും തർക്കിക്കുകയും അതുവഴി ജനങ്ങളിൽ ഓസ്വാസ് കയറ്റി ഇബാദത്തിന്റെ സമയവും അതുപോലെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സമയവും തഖ്വയുണ്ടാക്കുന്ന വിഷയങ്ങൾ പറയേണ്ടുന്ന സമയവുമൊക്കെ വിവാദങ്ങളിൽ തന്നെ നിലനിർത്തുക എന്ന പിശാചിന്റെ ഗൂഢതന്ത്രത്തിന്റെ വക്താക്കളായി നമ്മുടെ നാട്ടിലുള്ള സുന്നിയതര കക്ഷികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ തറാവീഹിന്റെ വിഷയത്തിൽ ഞാൻ കുറെ കാലം മുമ്പ് പലരോടും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചില സ്ഥലങ്ങളിലൊക്കെ ലഘുലേഖകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇറക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴെനിക്ക് ഏറ്റവും രസകരമായി തോന്നാറുള്ളത്
ബുഖാരിയിലുള്ള ഹദീസാണ് തറാവീഹ് 20 വിധത്താണെന്നുള്ളതിന്റെ തെളിവ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതാണ് അതെന്താ ഇത്ര രസകരം. അത് അതിലുള്ള രസം എന്താണെന്ന് വെച്ചാല് ബുഖാരി കാണാത്ത ഒരു പണ്ഡിതനും ഇമാമിങ്ങളും കഴിഞ്ഞുപോയിട്ടുണ്ടാവില്ല എന്ന് സുഹീൽ ബുഖാരി രചിക്കപ്പെട്ടതിന് ശേഷം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം. അവരൊക്കെ മുമ്പ് മുജാഹിദുകളൊക്കെ പറഞ്ഞിരുന്നത് ഇമാമിങ്ങൾക്ക് ഹദീസ് കിട്ടാത്തത് കൊണ്ട് അബദ്ധം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതേ സ്ഥാനത്ത് നിങ്ങളത് ആലോചിച്ചു നോക്കെ, ബുഖാരിയിൽ ഹദീസുണ്ട് എന്നാണ് അവരെ വാദം. എന്തിന്? നമ്മൾ നിസ്കരിക്കുന്ന മുസ്ലിങ്ങൾ നിസ്കരിച്ചു വന്ന തറാവീഹ് 20 നിസ്കരിക്കൽ ബിദഅത്താണെന്നും അത് നരകത്തിലേക്ക് പോകുന്ന പദ്ധതിയാണെന്നും ഉള്ളതിന് ബുഖാരിയിലാണ് തെളിവ്. അതുപോലെ ബുഖാരിയിൽ മാത്രമല്ല, മുസ്ലിമിലും ഇബ്നു മാജയിലും തുർമുദിയിലും അങ്ങനെ ഏകദേശം എല്ലാ കിതാബിലും മുവത്തയിലും ഒക്കെ ഉള്ള കിതാബിൽ, അതുപോലെ മുസ്ലിം അഹമ്മദിലൊക്കെ ഉള്ള ഏറ്റവും പ്രസിദ്ധമായ ഹദീസ് ആണ് തറാവീഹ് 20 റക്കാത്ത് നിസ്കരിക്കൽ ബിദഅത്താണെന്നുള്ളതിന്റെ വഹാബികളുടെ അല്ലെങ്കിൽ രസാവഹമായ കാര്യമാണ്. കാരണം ഇമാമിങ്ങൾ ഇവര് പറയാറുള്ളത് ഇമാമിങ്ങൾ ഹദീസ് കിട്ടാഞ്ഞിട്ട് അബദ്ധം പറ്റിയെന്നാണ് ഇവര് പറയാറുള്ളത്. അതുകൊണ്ട് നമുക്ക് ഹദീസ് കിട്ടി നമ്മൾ തിരുത്തണം എന്നാ പറയാറുള്ളത്. അപ്പോ ഈ സ്വഹീൽ ബുഖാരി ഇവര് പറയുന്നത് കേട്ടാ വിചാരിക്കും 256 മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് വഫാത്താകുന്നത്. അവിടുന്ന് രചിക്കപ്പെട്ടതിന് ശേഷം അത് ഒരു പാത്രത്തിലാക്കി കുഴിച്ചിടുകയും പിന്നീട് മുബാറക് ഫൂരിയോ അല്ലെങ്കിൽ ആധുനിക അൽബാനികളോ അത് അല്ലെങ്കിൽ ഇപ്പോഴുള്ള മൗലവിമാരോ അത് കുഴിച്ചെടുത്ത് ലോകത്ത് പ്രചരിപ്പിച്ച ഗ്രന്ഥമാണ് സ്വഹീൽ ബുഖാരി എന്ന് തോന്നിപ്പോകും. ഞാൻ പറയാൻ കാരണം, മുമ്പ് ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നാട്ടിൽ ഇതിന്റെ ഒരു ആദ്യം ഒരു ലഘുലേഖ ഇറക്കിയിരുന്നു. അപ്പോഴ് നമ്മൾ ഏതൊരു വിഷയത്തിലും മുജാഹിദുകളെ ഏറ്റവും അംഗീകരിക്കുന്നവരെ തെളിവ് പറഞ്ഞാല് അതിന്റെ ഒരു പ്രയാസം ഉണ്ടാവില്ല, അവർക്ക് സ്വീകരിക്കാൻ കൂടുതൽ സൗകര്യമുണ്ടാകുമെന്ന് കരുതി. അതാണ് നമ്മൾ ആദ്യം ഉദ്ധരിക്കുക. അങ്ങനെ നമ്മൾ അന്ന് ഇബ്നു തൈമിയ അവിടുത്തെ മജ്മു ഫത്താവയിലും അതുപോലെ മിൻഹാജ് സുന്നത്തുൻ നബവിയയിലും അതുപോലെ പല ഗ്രന്ഥങ്ങളിലും തറാവീഹ് 20 അത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നിസ്കരിക്കുകയും അത് ഏകോപനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് 20 എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും, അതുപോലെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞതായി മുജാഹിദുകൾ അംഗീകരിക്കുന്ന സിദ്ദീഖ് ഹസൻ ഖാൻ അദ്ദേഹത്തിന്റെ ഔനുൽ ബാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നും, അതുപോലെ ഇബ്നു അബ്ദുൽ വഹാബ് സാക്ഷാൽ മുഹമ്മദ് ബിൻ ഇബ്നുൽ ഖയ്യിമും അതുപോലെ സാക്ഷാൽ ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രന്ഥമായ മുഖ്തസറുൽ ഇൻസാഫിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അവര് മറുപടിയായി പറഞ്ഞത് അത് ബുഖാരിയിൽ സ്വഹീഹുൽ ബുഖാരിയിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്,
അതുകൊണ്ട് ഞങ്ങൾ അതാണ് സ്വീകരിക്കാം. അപ്പൊ ഞാന് അവരോട് പറഞ്ഞു, അവരോട് ചോദിച്ചു, നിങ്ങളെ സംസാരം കേട്ടാൽ തോന്നുക ഈ ബുഖാരി അന്ന് ഉണ്ടാക്കി എഴുത രേഖപ്പെടുത്തപ്പെട്ട ശേഷം ഭൂമിയിൽ കുഴിച്ചിട്ടതായിരുന്നോ അത് പിന്നീട് ഖനനം ചെയ്തെടുത്തതായിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോഴിവർക്ക് നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴും ബുദ്ധിമാന്മാർ പറയുമ്പോൾ, മനുഷ്യന്മാർ പറയുമ്പോൾ, ഒക്കലാ പറയുമ്പോൾ കുറച്ച് ലോജിക്ക് ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഇവർക്ക് ആ ഒരു വിഷയമേ ഇല്ല, ഒരു കാര്യവും ചിന്തിക്കൂല. ലോജിക്ക് എന്നുള്ള പരിപാടി ഇത് പറയുന്നത് ഒരു ബുദ്ധിയുള്ള സമൂഹത്തിൽ പറയാൻ പറ്റുമോ എന്ന് അവർ ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മൾ അവരോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഇബ്നു തൈമിയ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കുന്നത് ഇദ്ദേഹത്തെ പഠിപ്പിച്ചതിന്റെ പേരിലാണോ എന്നൊക്കെ ചോദിച്ചപ്പോ അവര് അതിൽ നിന്നൊക്കെ പല ഉരുണ്ടുപറച്ചലുകൾ ആണ് നടത്തിയത്. അപ്പൊ സത്യത്തില് ലോകത്തുള്ള ഒരു പണ്ഡിതന്മാർക്കും, മുൻഗാമികളായ ഒരു പണ്ഡിതന്മാർക്കും തർക്കമില്ലാത്ത ഒരു വിഷയമാണ് തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കൽ പുണ്യമാണ് എന്നതിൽ ഒരാൾക്കും തർക്കമില്ല. അത് ലോകത്ത് നാളിതുവരെയുള്ള ചര്യയാണ്. ഞാന് ഇതിനെപ്പറ്റി പഠിക്കുന്ന സമയത്ത് അഥവാ ഈ വിഷയങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഞാൻ ആദ്യം അതിനെപ്പറ്റി പഠിച്ചത്, അതിനെപ്പറ്റി അന്വേഷിച്ചത് ഇതിന്റെ ചരിത്രമാണ്. തറാവീഹ് നിസ്കാരത്തെപ്പറ്റി നമ്മുടെ മുൻഗാമികളായ ഉലമാ എങ്ങനെയാണ് രേഖപ്പെടുത്തിയത് എന്നുള്ള ചരിത്രമാണ്. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു യാഥാർത്ഥ്യം, ഹിജ്റ 179 ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്, അഥവാ 2 മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തമ നൂറ്റാണ്ടെന്ന് പരിചയപ്പെടുത്തിയ 2 മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത് തന്നെ ഇമാമു ദാരുൽ ഹിജ്റ എന്നാണ്. ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് 20 റക്അത്ത് തറാവീഹിന് പുറമെ പ്രത്യേക സാഹചര്യത്തിൽ, അതിൽ പല വിശദീകരണങ്ങളും പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മക്കയിലുള്ള മുഅ്മിനീങ്ങൾ 4 നിസ്കരിച്ച് അതിന്റെ ഇടയിൽ വിശ്രമവേളയിൽ കഅബം തവാഫ് ചെയ്യാറുണ്ടായിരുന്നുവെന്നും അത് മദീനയിൽ അങ്ങനെ ഒരു സൗകര്യമില്ലാത്തതിനാൽ മദീനക്കാര് പ്രതിഫലത്തിൽ അവരോട് കിടപിടിക്കാൻ, അതിൽ മത്സരിക്കാൻ വേണ്ടി അഥവാ കൂടുതൽ കൂലി കിട്ടാൻ വേണ്ടി നമ്മൾ പിന്നിലായി പോകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവര് ആ ഇടവേളകളിൽ 4 സ്വന്തത്തിൽ നിസ്കരിക്കുകയും നഫിൽ മുത്തലക്ക് നിസ്കരിക്കുകയും സ്വന്തത്തിൽ നിസ്കരിക്കുകയും അങ്ങനെ 36 നടന്നു വരുന്ന പതിവായിരുന്നു മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മദീനയിൽ ദർസ് നടത്തുകയും അതുപോലെ ഫത്വ കൊടുക്കുകയും അതുപോലെ കലാ നടത്തുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടം. അപ്പോഴ് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ഖലീഫ മൻസൂർ, അവിടുത്തെ ഭരണാധികാരി, ഇത് 20 റക്അത്തിലേക്ക് ചുരുക്കുന്നതിനെപ്പറ്റി ഒരു മതവിധി ചോദിച്ചപ്പോ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ചുരുക്കാൻ പറ്റില്ല, അത് മുൻഗാമികൾ തുടർന്ന് വന്നതല്ലേ, അത് ചുരുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അഥവാ മദീനയിൽ 20 അതിനു പുറമെ 16 36 നിസ്കരിക്കുന്ന സംവിധാനത്തെ പറ്റി ചോദ്യം വന്നത് ആരോടാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഹിജ്റ 179 വഫാത്തായ മഹാപണ്ഡിതൻ. അപ്പോ മഹാനവർകൾ അത് ചുരുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രന്ഥമായ അഥവാ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ
സ്വന്തം കിതാബായ അൽ മുദവ്വനത്തുൽ കുബറയിലുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. മദീനയിൽ 20ഉം 16ഉം ചേർന്ന് 36 റക്അത്ത് നിസ്കരിക്കുന്ന പതിവ് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പേ ഉണ്ട് എന്ന് നമ്മൾക്ക് പരമ്പരയിലൂടെ ലഭ്യമായ സംഭവങ്ങളാണെങ്കിലും സ്വന്തം ഗ്രന്ഥത്തിൽ ഒരു മുജ്തഹിദ് മുത്തലക്ക് നിരുപാധിക ഗവേഷകനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോ അതിനുശേഷം മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനും മാലിക് ഇമാമിന്റെ കൂടെ വഫാത്ത് വരെ സഹവസിച്ച് മദീനയിൽ കഴിയുകയും മാലിക് ഇമാമിന്റെ കൂടെ ഇൽമ് നുകർന്നുകൊണ്ട് ജീവിക്കുകയും ചെയ്ത് അവിടുത്തെ വിയോഗത്തിന് ശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക്, ഈജിപ്തിലേക്കും മറ്റ് പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുകയും അവിടെ നിന്നൊക്കെ വിജ്ഞാനം നുകരുകയും ചെയ്ത ലോകപ്രശസ്ത പണ്ഡിതൻ ഇമാമുൽ ഐമ്മ, ഐമ്മത്തിന്റെ ഇമാമ് എന്നറിയപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മക്കയിൽ ജീവിച്ച മഹാനാണ്, മദീനയിൽ ജീവിച്ച മഹാനാണ്, ഈജിപ്തിൽ ജീവിച്ച മഹാനാണ്, അതുപോലെ കൂഫയിൽ ജീവിച്ച മഹാനാണ്. ഇസ്ലാമികമായി അന്നുള്ള ഇസ്ലാമിക വൈജ്ഞാന രംഗത്ത് ശ്രദ്ധേയമായ നാടുകളിലൊക്കെ സഞ്ചരിച്ച ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വന്തം ഗ്രന്ഥമായ കിതാബുൽ ഉമ്മിലും അതുപോലെ മുഖ്തസറുൽ മുസ്നിയിലുമൊക്കെ പറയുകയാണ്, മക്കയിൽ ഞാൻ 20 റക്കാത്ത് നിസ്കരിക്കുന്നതാണ് ഞാൻ കണ്ടത്, മദീനയിൽ 36 നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ആ 36ന്റെ വിഷയം ഞാൻ പറഞ്ഞു. അപ്പോ എന്നിട്ട് പറയാണ്, 20ആണ് ഞാൻ തെരഞ്ഞെടുക്കുന്നത്, കാരണം ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് വന്നത് അങ്ങനെയാണ്. അപ്പൊ മക്കയിലും മദീനയിലും ആദ്യ നൂറ്റാണ്ടുകളിൽ സ്ഥിരപ്പെട്ട ഒരു സംവിധാനമാണ് തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കുക എന്നതെന്ന് ഈ രണ്ട് ഗ്രന്ഥങ്ങളും, ഇതിന് സനദിന്റെ ആവശ്യമില്ല, നേരിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വിഷയമാണ് ഞാൻ പറയുന്നത്. ഇതോടൊപ്പം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ പ്രത്യേകം ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചതിൽ പറയുന്ന അധ്യായം എന്തിന്റെ മുകളില്, മുത്തഫഖ അലൈഹി ഹറമൈനി അൽ മക്ക വൽ മദീന, ഹറമൈനി യോജിച്ച വിഷയത്തിൽ മുറുകെ പിടിക്കണമെന്നും അതിനെ അതിനോട് അതിലേക്ക് നമ്മൾ അതിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് അവർ യോജിച്ച വിഷയത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കരുത് എന്നതിലേക്ക് യോജിച്ചു പ്രേരിപ്പിച്ചുകൊണ്ടുള്ള പ്രേരിപ്പിക്കുന്നതിൽ പറയുന്ന അധ്യായമെന്ന് ബുഖാരിയുടെ അധ്യായമുണ്ട്. ആ അധ്യായത്തിന്റെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അപ്പോ മക്കയും മദീനയും ഏകോപിച്ചത് നമുക്ക് തർക്കമില്ലാതെ ലഭിച്ച ഒരു വിഷയമാണ് തറാവീഹ് 20 റക്അത്ത്. 20ൽ കുറഞ്ഞ ഒരു തറാവീഹിന്റെ ചർച്ച മുൻഗാമികളിൽ ഉണ്ടായിട്ടില്ല. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ഹിജ്റ 300കളിൽ വഫാത്തായ മഹാപണ്ഡിതൻ, മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ജാമിഉ തുർമുദിയിൽ ധാരാളം പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട്, മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് 20 റക്അത്ത് തറാവീഹ് പറയുന്നത് ഹിജ്റ 300കളിൽ രചിക്കപ്പെട്ട ജാമിഉ തുർമുദിയിൽ കാണാം. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഒരു തർക്കവുമില്ലാതെ, എല്ലാ മദ്ഹബിലെയും പണ്ഡിതന്മാർ വളരെ ആധികാരികമായി, ഇതിലൊരു ഒരു ചർച്ചയില്ലാത്ത നിലക്ക്, മക്ക മദീനയിൽ ഇപ്പോൾ 20 റക്അത്ത് അല്ലേ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്,
അവിടെ ഇമാമുൽ ഹറമൈനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ കിതാബായ നിഹായത്തുൽ നിഹായ എന്ന് പറയുന്ന കിതാബിൽ, അതുപോലെ എല്ലാ ഇമാമിങ്ങളും, അതൊക്കെ ഹിജ്റ 400കളിലൊക്കെ രചിക്കപ്പെട്ട കിതാബാണ്. അതുപോലെ ഹനഫി മദ്ഹബിലെ ഇമാം സറഹ്സി, നമ്മുടെ മദ്ഹബിലെ ഇമാം ബൈഹഖി, ഇമാം ഉസ്സാലി, ഇമാം നവവി, ഇമാം റാഫി, ഇമാം ഇബ്നു അബ്ദുൽ ബർ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും ഇമാമിങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹിം, അങ്ങനെ എല്ലാവരും നാല് മദ്ഹബിലെയും പണ്ഡിതന്മാർ, മുഹദ്ദിസീങ്ങൾ, ഫുഖഹാക്കൾ, മുഫസ്സിരീങ്ങൾ, ആർക്കും തർക്കമില്ലാതെ തറാവീഹ് 20 പഠിപ്പിക്കുകയും മദീനയിൽ പ്രത്യേക സാഹചര്യത്തിൽ 36 നിലനിന്ന് പോന്നിരുന്നതായും, അത് പിന്നീട് വലിയ ഇറാഖി തങ്ങൾ അവിടുത്തെ കാദിയായിരുന്ന സമയത്ത് അത് 20 ജമാഅത്തായി ആദ്യം നിസ്കരിക്കുകയും 16 അതിൽ നിന്ന് വേറിട്ട് കൊണ്ട് തന്നെ ഖിയാമുല്ലൈൽ പിന്നീട് നിസ്കരിക്കുകയും ചെയ്യുന്ന ആ രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു തർക്കവുമില്ലാതെ വന്നതിൽ എന്തിനു മുസ്ലിം ലോകത്ത് തർക്കം സൃഷ്ടിച്ചു? കാരണം അയ്മത്ത് മുജ്തഹിദീങ്ങൾ, ഞാന് ഈ വളരെ മുമ്പ് തന്നെ ഈ വിഷയങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിച്ചപ്പോ ഞാൻ വാങ്ങിയ ഒരു കിതാബാണ് ബിദായത്തുൽ മുജ്തഹിദ് എന്ന് പറയുന്ന കിതാബ്. അത് മുജ്തഹിദീങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കിതാബാണ്. അത് രചിക്കപ്പെട്ടത് അത് രചിച്ചത് ഇബ്നു റുഷദ് റളിയല്ലാഹു അൻഹു ആണ്. ഹിജ്റ 595 മഹാനവറുകൾ വഫാത്തായിട്ടുണ്ട്. മഹാനവറുകൾ ഈ കിതാബിൽ ഉദ്ദേശം തന്നെ മൊത്തത്തിൽ മുജ്തഹിദീങ്ങൾ ഒരു വിഷയത്തിൽ എന്തൊക്കെ പറഞ്ഞു എന്ന് വിശദീകരിക്കാനാണ്. ഞാന് ഇത് വാങ്ങിക്കാൻ തന്നെ ഇതിനെ ഇത് നോക്കാൻ തന്നെ കാരണം നമ്മളൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുജ്തഹിദീങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അറിയാതെ നമ്മൾ ഒരു വിഷയത്തെ പറ്റിയും ആക്ഷേപിക്കാനോ മറ്റോ പാടില്ല. കാരണം നമ്മൾ ചിലപ്പോൾ പഠിച്ചു വെച്ചത് നമ്മുടെ ഇമാം പറഞ്ഞതിനെതിരെ വേറെ ആരെങ്കിലും പറയുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മളോട് അടച്ചാക്ഷേപിച്ചു പോകുന്ന ഒരു വിഷയം വരുന്നതിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ഏതൊരു വിഷയത്തിലും എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സ്വായത്തമാക്കിയ ഞാൻ വാങ്ങിച്ചൊരു കിതാബാണ് ബിദായത്തുൽ മുജ്തഹിദ്. ഞാൻ പറയുന്നത് ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്ന ആൾക്കാർ എന്നെ പോലെ സാധാരണക്കാരും അങ്ങനത്തെ ആൾക്കാർ പഠിക്കുമ്പോൾ ആ ഒരു കിതാബ് അഥവാ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നതല്ലാതാണ് എന്നും കൂടി പറയാനാണ് ഞാൻ ആ കിതാബിന്റെ വിഷയം പറഞ്ഞത്. അവിടെ അതിൽ മുജ്തഹിദീങ്ങളുടെ അഭിപ്രായങ്ങളാണ് അതിൽ ഉണ്ടാവുക. അപ്പൊ അതിന് ഈ ഒരു അധ്യായം തന്നെ ഫീഖിയാം റമദാൻ, റമദാൻ മാസത്തെ റമദാൻ നിസ്കാരത്തെ പറ്റിയുള്ള അഥവാ നമ്മൾ പറയുന്ന തറാവീഹിന്റെ വിഷയത്തിലുള്ള ആ അധ്യായം, അതിൽ പറയാണ് അജ്മഉ, എല്ലാവരും ഏകോപിച്ചിട്ടുണ്ട് അഥവാ മുജ്തഹിദീങ്ങൾ ഏകോപിച്ചിട്ടുണ്ട്, അല അന്ന ഖിയാമ ശഹ്റ റമദാൻ, ഈ റമദാൻ മാസത്തിലുള്ള ഖിയാമ റമദാൻ, മുറഅബുൻ ഫീഹി അക്സറു മിൻ സായിരിൽ അശ്ഹുർ, മറ്റു മാസങ്ങളെക്കാളും റമദാൻ മാസം പ്രത്യേകം നിസ്കരിക്കുന്നത് തേടപ്പെട്ട വിഷയമാണ്, കൊതിപ്പിക്കപ്പെട്ട വിഷയമാണ്. ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിന് വേണ്ടി, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, വല്ലവനും റമദാൻ മാസത്തിൽ
ഈമാനോടുകൂടിയും അതുപോലെ പ്രതിഫലം കാംക്ഷിച്ചും നിസ്കരിച്ചാൽ അവന് മുൻകഴിഞ്ഞു പോയ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നുള്ള ഹദീസിന് വേണ്ടി. എന്നിട്ട് അതിങ്ങനെ പറഞ്ഞിട്ട് വരികയാണ്, അതതുർ റക്കാഅത്തുല്ലത്തി യഖൂമ ബിഹാഫി റമദാൻ, റമദാനിൽ നിസ്കരിക്കപ്പെടേണ്ട റക്കാത്തുകളുടെ എണ്ണം പറയാണ്. വഖ്തലഫു, അതിലെ അഭിപ്രായ വ്യത്യാസം പറയുന്നത് എന്താണ്? വഖ്താറ മാലിക് ഫി ഒരു അഭിപ്രായത്തിൽ, മാലിക് ഇമാമിന്റെ ഒരു അഭിപ്രായത്തിലും അതുപോലെ അബൂ ഹനീഫ് ഇമാമിന്റെ അഭിപ്രായത്തിലും ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തിലും അഹമ്മദ് ഇബ്നു അംബർ റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തിലും വേറൊരു മുജ്തഹിദായ ദാവൂദ് ലാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായത്തിലും ഇശ്രീന റക്കാ സിവൽ വിത്ർ, വിത്ർ ഒഴിച്ച് 20 റക്കാത്ത് ആണ് അവരൊക്കെ പറഞ്ഞത്. വദക്കറ ഇബ്നു ഖാസിം അൻ മാലിക്, മാലിക് ഇമാമ് 36 റക്കാത്ത് നല്ലതായി കണ്ടിരുന്നു. ആ 36 റക്കാത്തിന്റെ വിഷയം ഞാൻ പറഞ്ഞു, അത് 20 റക്കാത്ത് മുമ്പേ തുടർന്നു വരുന്ന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ വ്യവസ്ഥാപിതമായി തുടർന്നു വരുന്ന തറാവീഹും മക്കാരോട് പ്രതിഫലത്തിൽ കൂറാവാൻ വേണ്ടി അവര് മറ്റുള്ള മക്കാര് തവാഫി എന്ന സമയത്ത് നിസ്കരിച്ച ആ സുന്നത്ത് നിസ്കാരവും കൂടിയതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴിങ്ങനെ വ്യക്തമായ ഒരു വിഷയമുണ്ടായിട്ട് വളരെ ശക്തമായി ഇപ്പോഴും തറാവീഹ് ഒരു വിവാദമാക്കിയത് എന്തിനാണെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഇവര് പറയുന്നത് ശരിയാണ് എന്ന് നമ്മൾ തഖ്ദീർ ചെയ്ത, നമ്മൾ അങ്ങനെ ഒന്ന് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ അതിന്റെ അർത്ഥം എന്താണ്? ലോകത്തുള്ള ഒരൊറ്റ മുജ്തഹിദീങ്ങൾക്കും ഒരൊറ്റ പണ്ഡിതന്മാർക്കും സ്വഹാബികൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലം മുതലുള്ള ഇത്രയും കാലം അവിടെയുള്ള സ്വഹാബികൾക്കും താബിഈങ്ങൾക്കും അതുപോലെ ഒരൊറ്റ ഇമാമിങ്ങൾക്കും ദീന് മനസ്സിലായില്ല, ഈ വിഷയം മനസ്സിലായില്ല. അത് മനസ്സിലായത് കുറച്ച് അതിനുശേഷം, കുറെ 1300 വർഷം അല്ലെങ്കിൽ 1500 ശേഷം വന്ന കുറെ മുജാഹിദുകൾക്കാണ് എന്ന് ആണതിന്റെ അവർ പറയുന്നതിന്റെ അർത്ഥം. അതൊക്കെ വിശ്വസിക്കാൻ മനുഷ്യന്മാരെ കിട്ടുക എന്നത് ലോകാത്ഭുതങ്ങളിൽ അത്ഭുതമായി എണ്ണേണ്ട ഒരു കാര്യവുമാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കെ, ഇവരുടെ ഇബ്നു തൈമിയ പറഞ്ഞു, ഇബ്നു ഖയ്യിം പറഞ്ഞു, ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. എന്നാലും ഇവിടെ കുറെ തട്ടിപ്പുകൾ അവർ നടത്താറുണ്ട്. തട്ടിപ്പുകൾ നടത്തുമ്പോ അതേ നാണയത്തിൽ തന്നെ നമ്മൾ ചോദിച്ചാൽ അവർ വഷളാകാറുമുണ്ട്. അവർക്കുള്ള കാര്യമായ തെളിവ് തറാവീഹ് 20 അവർ ഏറ്റവും ആധികാരികമായി പ്രാമാണികമായി പറയുന്ന തെളിവ് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസ്. അതിന് വേറൊരു ഒരു രസം കൂടി പറയാം. ഞാനൊരാളോട് ചോദിച്ചു, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തറാവീഹ് 20 പറയാൻ കാരണം എന്താണ്? ഷാഫി ഇമാം ഈ ഹദീസ് കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ഏ, ഷാഫി ഇമാം ഹദീസ് കണ്ടിരുന്നെങ്കിൽ അങ്ങനെ പറയൂലായിരുന്നു, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഹദീസ് മുവത്തയിലാണുള്ളത്, മുവത്തക്ക് ശേഷമാണ് പിന്നീട് ബുഖാരിയിലൊക്കെ വന്നത്. ഏ, ആ ഈ ഹദീസിന്റെ പരമ്പരകൾ എങ്ങനെ പരിശോധിച്ചു നോക്കിയാലും മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ഈ ഹദീസ് വന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ആ മാലിക് ഇമാമിന്റെ മുഖത്ത ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 10 മനപ്പാഠം പഠിച്ചു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അങ്ങനെ മനപ്പാഠം പഠിച്ചു എന്നതിന് പുറമെ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് വീണ്ടും മുഖത്ത കേൾക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇത് കണ്ടിട്ടില്ല എന്ന് പറയാൻ വിവരക്കേട് എന്നുള്ള ഒരു അലങ്കാരം മാത്രം ഉണ്ടായാൽ മതി, അല്ലാതെ വിവരമുള്ള ഒരാൾക്കത് പറയാൻ കഴിയില്ല. പിന്നെയുള്ളത് അഹമ്മദ് ഉമർ റളിയല്ലാഹു അൻഹു ഹദീസ് കണ്ടിട്ടില്ല എന്നാണ് വാദിക്കുന്നതെങ്കിൽ അഹമ്മദ് ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഹമ്മദ് റളിയല്ലാഹു അൻഹും ഈ ഹദീസ് കണ്ടിട്ട് തന്നെയാണ് തറാവീഹ് 20 പറഞ്ഞത്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു നിങ്ങളി പറയുന്ന ഇവര് ഉദ്ധരിക്കുന്ന ഹദീസ് കണ്ടിട്ട് തന്നെയാണ് തറാവീഹ് 20 പറഞ്ഞത്. അതുപോലെ
ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ തറാവീഹിന് പ്രത്യേകം അധ്യായം ഉണ്ടായിട്ടും ഇവർ പറയുന്ന മാക്കാന യജീദ് ഫീ റമളാൻ വലാ ഫീ ഗൈരിഹി ഇഹ്ദാശ റക്ക മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിലുമല്ലാത്തപ്പോഴും 11 വർദ്ധിപ്പിക്കാറില്ല എന്നുള്ള ഹദീസ് മുബത്തയിൽ കിതാബിൽ വിത്തറിൽ കൊടുത്തിട്ടുണ്ട്. അതേ സ്ഥാനത്ത് അവിടെ തറാവീഹിന് വേറെ അധ്യായമുണ്ട്, അതിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുമില്ല. അപ്പൊ മാലിക് ഇമാം ഈ ഹദീസ് കണ്ടിട്ട് തന്നെയാണ് തറാവീഹ് 20 പറഞ്ഞത്. അപ്പൊ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തവർക്കും ഈ ഹദീസ് പഠിപ്പിച്ച ഗുരുനാഥന്മാർക്കും ഒന്നും കിട്ടാത്ത ഒരു വല്ലാത്ത വിവരം കിട്ടിയത് ലോകത്ത് വലിയ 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 അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ എന്നാവുന്ന വിഡ്ഢിത്തത്തിന്റെ അത്ഭുതങ്ങളിൽ പെടും. അപ്പോഴ് പക്ഷേ ഇവര് ഈ ഹദീസാണ് ഇവരുടെ തെളിവ്. അപ്പോഴ് ഈ ഹദീസ് തെളിവ് പറയുമ്പോഴും അവര് വലിയ പ്രയാസത്തിലാകാറുണ്ട്. കാരണം ഞാന് ഈ ഹദീസ് തെളിവ് പറഞ്ഞ ഒരു മൗലവിയോട് ചോദിച്ചു, ആ ഹദീസ് മുഴുവൻ പറയാൻ പറഞ്ഞു. സത്യത്തിൽ ഒരു മൗലവിക്ക് ഞാൻ ചിരിച്ചുപോയ സംഭവം, ഒരു മൗലവിക്ക് ഈ ഹദീസ് ഇത്രയേ ഉള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അഥവാ മാ കാന യസീദ് ഫീ റമളാന വലാ ഫീ ഗൈരിഹി ഇഹ്ദാശ റക്ക എന്ന് മാത്രമേ അത്രയുമേ ഉള്ളൂ എന്ന് കരുതിയ മൗലവിമാര് വരെയുണ്ട്. ഞാനത് കേട്ടിട്ട് ചിരിച്ചു പോയിട്ടുമുണ്ട്. ശരിക്കും ഹദീസ് എന്താണ്? ദീർഘമായ ഹദീസാണ്. അതിൽ ആ നിസ്കാരത്തിന്റെ രൂപവും പറയുന്നുണ്ട്. ആയിഷബി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോ ആയിഷബി റളിയല്ലാഹു അൻഹ ഈ വിഷയം പറഞ്ഞിട്ട് പറയാണ്, ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആദ്യം 4 നിസ്കരിക്കും, അതിനെപ്പറ്റി അതിന്റെ നീളവും പരപ്പും ഒന്നും പറയണ്ട, അതിനെപ്പറ്റി എന്നോട് ചോദിക്കണ്ട. പിന്നീട് 4 നിസ്കരിക്കും, പിന്നീട് 3 നിസ്കരിക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ റമദാനിലും അല്ലാത്ത മാസങ്ങളിലും എന്നാണ് പറഞ്ഞത്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിഷയം പറയാം. അല്ലാത്ത മാസവും ആ ഒരു വിഷയം ഞാൻ പ്രത്യേകം പറയാം. അപ്പോ ഇവരത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് വേറൊരു ന്യായങ്ങളെ കൊണ്ട് ഞാൻ പറയാം. ഇവര് അത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത്, അവരെ പള്ളിയിൽ ഇങ്ങനെ ഒരു നിസ്കാരം ഞാൻ കണ്ടിട്ടുമില്ല. ഇവരെ പള്ളിയിൽ പോകുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഇവർക്ക് നിങ്ങൾക്ക് കാണാം, അവര് പറയുന്ന അവര് നിസ്കരിക്കാറുള്ളത് 2 2 2 2 എന്നിങ്ങനെ ഉള്ള കോലത്തിലാണ് നിസ്കരിക്കാറുള്ളത്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എന്റെ ഈ ഹദീസിൽ വെറും റക്കാത്ത് മാത്രമല്ലല്ലോ പറഞ്ഞത്, രൂപവും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ആ രൂപം നിസ്കരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ അത് അഫ്സലായ രൂപമല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഹദീസിൽ പറഞ്ഞത് അഫ്സലായ റക്കാത്തും അഫ്സലല്ലാത്ത രൂപവുമാണെന്ന് ആര് പറഞ്ഞു? അപ്പൊ സത്യത്തില് ആ ഹദീസ് അങ്ങനെ നിസ്കരിക്കാവുന്ന ഒരു നിസ്കാരമാകണം എന്ന് നിർബന്ധമാണ്. ആ ഹദീസിൽ പറയുന്നത് 4 4 3 നിസ്കരിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 9 റക്കാത്ത് ഒന്നിച്ച് ഒറ്റ സലാമിൽ നിസ്കരിച്ചു എന്ന് ഹദീസ് പറയുന്നുണ്ട്. 7 റക്കാത്ത് ഒന്നിച്ച് നിസ്കരിച്ച് സലാം വീട്ടിയ ഹദീസ് പറയുന്നുണ്ട്. 5 റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയ ഹദീസ് പറയുന്നുണ്ട്. അപ്പൊ ആ നിസ്കാരങ്ങളൊക്കെ വിത്രാണെന്ന് ആർക്കും മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് റമദാനിലും അല്ലാത്തപ്പോഴും ഒക്കെ നിസ്കരിച്ചത് 11 എന്ന് പറഞ്ഞത് വിത്രനെ പറ്റിയാണെന്ന് സുതരാം വ്യക്തമാണ്. അതിൽ വേറെയും ഒരു വിഷയം കൂടി വിശദീകരിക്കാനുണ്ട്. ഇൻഷാല്ലാഹ് അത് അടുത്ത വിഷയമായിട്ട് പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു തർക്കിക്കേണ്ട വിഷയമില്ല. കാരണം ഈ ഹദീസ് നമ്മൾ ചർവിതചർവണം നടത്തണമെങ്കിൽ അതിനു മുമ്പ് ലോകത്ത് ഈ ഹദീസ് കാണാത്തവരല്ലല്ലോ ഈ നിസ്കരിച്ചത്. അപ്പൊ ഈ ഹദീസ് കണ്ടവരൊക്കെ ഈ ഹദീസ് കാണാത്തവർ ആരാ ഉള്ളത്? ഇമാം നബി റളിയല്ലാഹു അൻഹു മുസ്ലിമിന് ശറഹ് എഴുതിയിട്ടില്ലേ ഈ ഹദീസ് കാണാതിരിക്കോ? അദ്ദേഹവും പറഞ്ഞത് മഹാനവറകൾ പറഞ്ഞത് 20 എന്നല്ലേ? ഇബ്നു അബ്ദുൽ ബർ അഹമ്മദ് തങ്ങൾ മോത്തക്ക് ശറഹ് എഴുതിയിട്ടില്ലേ? അവർ കാണാതിരിക്കോ? അവരും പറഞ്ഞത് 20 എന്നല്ലേ? ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആരാണ് ഈ നാസുറുൽ മദ്ഹബ്, ഈ ഇമാമുൽ ഹറമൈനി തങ്ങൾ പറഞ്ഞത്, ബൈഹഖി ഇമാമിനെ പറ്റി പറഞ്ഞത് എല്ലാ ഷാഫി മദ്ഹബുകാരും ഷാഫി ഇമാമിനോട് കടപ്പെട്ടിരിക്കുന്നു, എന്നാൽ ഷാഫി ഇമാം ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു, അത് ഒരു പ്രത്യേക വാചകമാണ്. എന്തുവെന്ന് വെച്ചാൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചുകൊണ്ട് ആരൊക്കെ വന്നോ അവർക്കൊക്കെ ഖണ്ഡനം എഴുതുകയും ഷാഫി മദ്ഹബിലെ ഓരോ വിഷയങ്ങളും ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് സമർത്ഥിക്കുകയും ചെയ്ത്
മാരിഫത്തു സുനനു വൽ ആസാർ എന്നുള്ള കിതാബും അതുപോലെ സുനനുൽ കുബ്രയും ഒക്കെ എഴുതി ഷാഫിഈ മദ്ഹബിനെ ഈ വളരെ അതിന്റെ ഓരോ വിഷയങ്ങളും ഹദീസ് ധരിച്ച് തെളിയിച്ച് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ തെളിയിച്ചത് കൊണ്ടാണ് ഇമാമുൽ ഹറമൈന് തങ്ങള് ആ വാചകം പറഞ്ഞത്. ആ ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അവരും പറയുന്നു 20 ഇതൊക്കെ കണ്ടവരാണ്. ഈ ഹദീസ് കണ്ട മുഴുവൻ ഇമാമിങ്ങളും ഇമാം ഖാദിയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ ഹദീസ് കാണാത്തവരാ? മുസ്ലിമിന് ശറഹ് എഴുതിയിട്ടില്ലേ? അതുപോലെ ഇബ്നു ബത്താർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ബുഖാരിക്ക് ശറഹ് എഴുതിയിട്ടില്ലേ? അതുപോലെയുള്ള ലോകത്ത് കഴിഞ്ഞുപോയ ഇമാമിങ്ങള് ഈ പറയുന്നവർ 20 പറയുന്നവർ ബുഖാരി കാണാത്തവരാ? അല്ലെങ്കിൽ ഹദീസ് മനസ്സിലാക്കാത്തവരാ? അല്ലല്ലോ, ഈ ഹദീസ് മനസ്സിലാക്കി ഈ ഹദീസ് കണ്ടവർ തന്നെയാണ് തറാവീഹ് 20 പഠിപ്പിച്ചത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ലോജിക്ക് മനുഷ്യൻ എന്നുള്ള നിലക്ക്, ഈ മനുഷ്യ ജീവികൾക്ക്, മനുഷ്യൻ എന്നുള്ള നിലക്ക് അള്ളാഹു നൽകിയ സവിശേഷത ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ലഭിക്കുന്ന, കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ ലഭിക്കുന്ന കാര്യങ്ങളാണ്. അതും നമ്മൾ ഇത്രയും വലിയ വിഷയമാക്കി, വലിയൊരു ചർച്ചയാക്കി. എന്നിട്ട് റമദാൻ വന്നാൽ എല്ലാവർക്കും ചർച്ച, തറാവീഹ് 20 നിസ്കരിക്കല് തെറ്റാണ്, ഞങ്ങള് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്, അവരെ മുത്തനബി എന്നൊന്നും പറയൂല, പ്രവാചകർ നിസ്കരിച്ചതുപോലെയാണ് നിസ്കരിക്കുന്നത്, അതാണ് ഞങ്ങൾ നിസ്കരിക്കുന്നതെന്ന് പറയുമ്പോ അതിൽ ഒരു വലിയൊരു ഒരു അതവ് കേടില്ലേ? ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോ മറ്റുള്ളവരൊക്കെ മുത്തനബിക്കെതിരെ ചെയ്തു എന്നല്ലേ അതിന്റെ മഫ്ഹൂം? അത് വലിയൊരു വളരെ അതവുകേടിന്റെ വാചകമല്ലേ? അപ്പോഴ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പഠിപ്പിച്ചതിനെതിരായിട്ട് ഒരു മുത്തനബി ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം, ഈ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ സ്ഥിരപ്പെട്ട് ഇങ്ങോട്ട് വരുമോ? അപ്പോൾ അങ്ങനെ അവരൊക്കെ എന്താ മുത്തനബിക്കെതിരായിരുന്നോ? അപ്പൊ ഈ പറയുന്നതൊക്കെ എന്താണെന്ന് പറയുന്നവർ ചിന്തിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇനി നമുക്ക് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാനുള്ളത് ഇവര് ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്. സത്യത്തിൽ അതിനെപ്പറ്റി ചർച്ചേന്റെ ആവശ്യം തന്നെ ഇല്ല, കാരണം ഒരു നിലക്കും ചർച്ചയ്ക്ക് വകുപ്പില്ലാത്തൊരു വിഷയമാണ്. എന്നാലും ഇൻഷാല്ലാ നമുക്ക് ഒരു പഠനം എന്നുള്ള നിലക്കായതുകൊണ്ട് നമുക്ക് അവർ ഉന്നയിക്കുന്ന ഓരോ കിതാബും, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽഹാവിൽ ഫതാവയിൽ എന്താണ് പറഞ്ഞത്, അതുപോലെ ഇമാം സുബുക്കി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ഫതാവയിൽ എന്താണ് പറഞ്ഞത്, അതുപോലെ ഇബ്നു അബ്ദുൽ ഹൈതമി തങ്ങള് ഫതാവുൽ കുബ്രയിൽ എന്താണ് പറഞ്ഞത്, ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതുപോലെ എങ്ങനെയാണ് ഈ ഹദീസുകളൊക്കെ സംയോജിപ്പിച്ചത്, 20 റക്കാത്ത് നിസ്കരിച്ചു എന്നുള്ള ഹദീസിന് എന്ത് ന്യൂനതയാണുള്ളത്, അതൊക്കെ നമ്മൾ ഇൻഷാല്ലാ ചർച്ച ചെയ്യാനുണ്ട്. ഞാനിപ്പോ അത് നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഞാൻ വിരമിക്കുകയാണ്. അതുകൊണ്ട് പറഞ്ഞത് ഒറ്റ ഞാൻ ഇന്ന് പറഞ്ഞത് ഒന്ന് സംഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാനിന്ന് പറഞ്ഞതിന്റെ ആകത്തുക, ലോകത്ത് നമ്മൾ കണ്ട, നമുക്ക് ദീൻ എത്തിച്ചു തന്ന മുഴുവൻ പണ്ഡിതന്മാരും അയ്മത്ത് മുജ്തഹിദീങ്ങളും ഏകോപിച്ചുകൊണ്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ പണ്ഡിതന്മാരും, അതിനുശേഷമുള്ള പണ്ഡിതന്മാരും 20 റക്അത്താണ് തറാവീഹ് പഠിപ്പിച്ചത്. അതിനു പുറമെ ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിം, ഇബ്നു അബ്ദുൽ വഹാബ് എന്നീ മുജാഹിദികൾ പ്രത്യേകം ആദരിക്കുന്ന പണ്ഡിതന്മാരും പഠിപ്പിച്ചത് 20. അതുപോലെ ലോകത്ത് മക്കയിലും മദീനയിലും ആദ്യ നൂറ്റാണ്ടുകളിൽ, 1 രണ്ടാം നൂറ്റാണ്ടിലും ഒക്കെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിച്ച ഉത്തമ നൂറ്റാണ്ടുകളിൽ അവിടെ ഈ 20 റക്അത്താണ് നടന്നു വന്നിരുന്നത് എന്ന് അത് കണ്ട് രേഖപ്പെടുത്തിയ മഹാന്മാരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹും ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹും അതുപോലുള്ള മറ്റു പണ്ഡിതന്മാരും. അപ്പോഴിങ്ങനെ വളരെ സുദൃഢമായി ആ കാലം മുതൽ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി, 1000 പുറമെ ആയി ഇങ്ങനെ നടന്നു വരുന്നു എന്നത് ലോകത്ത് തർക്കമില്ലാത്ത വിഷയമാണ്. അതിൽ തർക്കം കൊണ്ടുവന്ന് നമ്മളെ മുൻഗാമികളെയൊക്കെ, മുൻഗാമികളൊന്നും അറിയാത്തവരാണെന്നോ അല്ലെങ്കിൽ അവർ മുത്തനബിക്കെതിരെ ഈ ഹദീസ് കണ്ടിട്ടും ഈ ഹദീസാണ് തെളിവെങ്കിൽ നിങ്ങൾ പറയുന്ന ആരോപണം വളരെ വലുതാണ്, ഈ ഹദീസ് കണ്ടിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് ഇമാമിങ്ങൾ എന്നാണ് അതിൽ നിന്ന് വരിക. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ അവരെ ഇമാമിങ്ങൾ എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്തെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തരം ഈമാനുള്ളവർ ഇത്തരം ചർച്ച ഒരിക്കലും ചെയ്യില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ചില വിഷയങ്ങളിലൊക്കെ ചില അവ്യക്തതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ചർച്ച വരാം,
ഇതിൽ അങ്ങനെ ഒരു അവ്യക്തതക്കും വകുപ്പില്ലാത്തത് കൊണ്ട് അതിന്റെ ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ലാത്ത വിധം ഇസ്ലാം മുസ്ലിം ലോകത്ത് സ്ഥിരപ്പെട്ടതാണ്. കർമ്മപരമായി ലോകത്ത് ഏകോപനം സംഭവിച്ച ഒരു വിഷയവുമാണത്. ലോകത്ത് എല്ലാ പള്ളികളിലും പണ്ട് മുതലേ 20 റക്കാത്ത് തറാവീഹ് ജമാഅത്തായി നടന്നു വരുന്നുണ്ട്. ഉമറുല്ലത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ തറാവീഹ് 20 റക്കാത്ത് ജമാഅത്തായി നടന്നു വരുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മളെ വാദം ചിലർക്ക് അതും മനസ്സിലായിട്ടില്ല. ചിലർ നമ്മൾക്ക് തറാവീഹ് 2 റക്കാത്ത് നിസ്കരിച്ചാൽ 2 കൂലി കിട്ടും, 4 റക്കാത്ത് നിസ്കരിച്ചാൽ 4 കൂലി കിട്ടും, 20 റക്കാത്താണ് അതിന്റെ കാമിലായ രൂപം എന്നാണ് ഷാഫിഇ മദ്ഹബുകാരായ നമ്മൾ പറയുന്നത്. അല്ലാതെ 20 തന്നെ നിസ്കരിച്ചാലേ കൂലി കിട്ടൂ എന്ന് നമുക്ക് വാദമില്ല. അതുകൊണ്ട് അതിൽ ചുരുക്കി ആരെങ്കിലും നിസ്കരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ 20 റക്കാത്തിന് ആക്ഷേപിക്കൽ വളരെ വലിയ കുറ്റമാണ്. കാരണം മൊത്തം മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് എല്ലാവരും വെടിഞ്ഞു നിൽക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അപേക്ഷിച്ചുകൊണ്ട്